ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രന്റെ ഒരു വശം മാത്രമേ കാണുവാൻ സാധിക്കുള്ളൂ. കുട്ടിക്കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള മുയലിരിക്കുന്ന ചന്ദ്രന്റെ ഈ വശം മാത്രമാണ് നമുക്ക് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുക. മുയലില്ലാത്ത ഈ മറുവശം കാണുവാൻ ആകെ സാധിച്ചത് വളരെ കുറച്ച് ബഹിരാകാശ യാത്രികർക്ക് മാത്രമാണ്. ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ വലം വെക്കാൻ 27 ദിവസം എടുക്കുന്നു. ഇതിൽ ഏത് ദിവസം നമ്മൾ നോക്കിയാലും ചന്ദ്രന്റെ ഒരേ വശം മാത്രമേ കാണുവാൻ സാധിക്കൂ. അഥവാ നമ്മൾ ചെറുപ്പത്തിൽ കഥയിൽ കേട്ടിട്ടുള്ള ഈ മുയൽ കുഞ്ഞിനെ നമുക്ക് എപ്പോൾ നോക്കിയാലും കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ചന്ദ്രന്റെ മറുവശം ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ദൃശ്യമാവാത്തത്? കാരണം വളരെ ലളിതമാണ്. ചന്ദ്രൻ സ്വന്തം അച്ചുതണ്ടിൽ ഒരു തവണ ഭ്രമണം ചെയ്യാൻ എടുക്കുന്ന സമയവും ഭൂമിയെ ഒരു തവണ കറങ്ങാൻ എടുക്കുന്ന സമയവും തുല്യമായതുകൊണ്ടാണ്. നമുക്കറിയാം, ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ കറങ്ങാൻ എടുക്കുന്ന സമയം 27 ദിവസമാണ്. ഇതേ സമയം എടുത്തുകൊണ്ട് തന്നെയാണ് ചന്ദ്രൻ ഒരു തവണ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നത്. ഈ ആനിമേഷൻ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം. ചന്ദ്രൻ ഭ്രമണപഥത്തിന്റെ ഈ പർട്ടിക്കുലർ പോയിന്റിൽ നിൽക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്ന വശം ഏതാണെന്ന് നമുക്കിപ്പോൾ സ്ക്രീനിൽ നോക്കിയാൽ വ്യക്തമാണ്. ചന്ദ്രൻ കുറച്ച് ദിവസങ്ങൾ എടുത്തുകൊണ്ട് ഭ്രമണപഥത്തിൽ കുറെ കൂടെ മുന്നോട്ട് പോയി. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ കാണാവുന്നത് അതേ വശം തന്നെയാണ്. ദിവസങ്ങൾ മാറിക്കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് ചന്ദ്രന്റെ സെയിം ഫേസ് തന്നെയായിരിക്കും. കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞു, ഇപ്പോഴും ഭൂമിയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ചന്ദ്രന്റെ അതേ വശം തന്നെയാണ്. 27 ദിവസം കൊണ്ട് ചന്ദ്രൻ ഒരു തവണ കറങ്ങി വരികയും ചെയ്തു. അതേസമയം സ്വന്തം അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങുകയും ചെയ്തു. ഇത് മനസ്സിലാക്കാൻ ചിത്രത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചന്ദ്രനിൽ വരച്ചിരിക്കുന്ന വായുടെ ഭാഗത്ത് നോക്കാം. ഒന്നുകൂടെ നോക്കാം. ഇപ്പോൾ അത് ഭൂമിയെ ഫേസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും അത് ഭൂമിയെ ഫേസ് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നേരത്തെ അത് സ്ക്രീനിന്റെ ഇടത്ത് ഭാഗത്തേക്കായിരുന്നു ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് സ്ക്രീനിന്റെ മുകളിൽ നിന്നും താഴേക്കാണ്. 1/4 റൊട്ടേഷൻ ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇനി ഈ ഒരു അവസരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭ്രമണപഥത്തിന്റെ പകുതിയോളം കവർ ചെയ്ത് കഴിഞ്ഞു. നേരത്തെ ഇടത്തോട്ട് ഫേസ് ചെയ്തിരുന്ന ആ ഭാഗം ഇപ്പോൾ വലത്തോട്ട് ഫേസ് ചെയ്തിരിക്കുന്നു. ചന്ദ്രനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പകുതി റൊട്ടേഷൻ ചന്ദ്രൻ പൂർത്തിയായി കഴിഞ്ഞു, പകുതി റെവല്യൂഷനും. ഇങ്ങനെ 27 ദിവസം കൊണ്ട് ഒരു റൗണ്ട് മൊത്തം കറങ്ങി വരുമ്പോഴേക്കും ചന്ദ്രൻ സ്വന്തം അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങിയിരിക്കും. ഒരു തവണ ഭൂമിയെ കറങ്ങി വരാനും സ്വന്തം അച്ചുതണ്ടിൽ ഒരു റൗണ്ട് കറങ്ങുവാനും ചന്ദ്രൻ എടുക്കുന്ന സമയം ഒരേ സമയമാണ്. ചന്ദ്രൻ മാത്രമല്ല, സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളെ കറങ്ങുന്ന എല്ലാ ഉപഗ്രഹങ്ങളും ഏകദേശം ഒരേ സമയം കൊണ്ട് തന്നെയാണ് സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്നതും ഒരു തവണ ആ ഗ്രഹത്തിന് ചുറ്റും കറങ്ങി വരുന്നതും. ഈ പ്രതിഭാസത്തെ സിങ്ക്രോണസ് റൊട്ടേഷൻ എന്ന് പറയുന്നു. ചന്ദ്രനെ അപേക്ഷിച്ച് വളരെ വലിയൊരു ഗ്രഹമാണ് ഭൂമി. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം കാരണം ചന്ദ്രന് സ്വയം വളരെ വേഗത്തിലോ കുറഞ്ഞ വേഗത്തിലോ കറങ്ങാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഒരു പ്രതിഭാസത്തെ ടൈഡൽ ലോക്കിംഗ് എന്ന് പറയപ്പെടുന്നു. നമ്മൾ ചന്ദ്രന്റെ ഒരേ വശം തന്നെ കാണാനുള്ള കാരണം ടൈഡൽ ലോക്കിംഗ് എന്ന പ്രതിഭാസമാണ്.